ഹയറ്റ് മാളിലെ സെക്കൻഡ് ഫ്ലോറിലെ സ്ക്യൂർ സ്പാ ആൻഡ് സലൂൺ എന്ന ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിൻ്റെ പേര് ഷ്യാം എന്നാണ്. ഷ്യാമിൻ്റെ സ്കെയർ കോഡ് എന്നുള്ളൊരു സംരംഭം അവിടെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് സ്ക്യൂറിലേക്ക് പോകാം. സെക്കൻഡ് ഫ്ലോറിലാണ് സ്കാർക്കോഡ് എന്ന ടാറ്റൂ ഷോ. നമുക്ക് അങ്ങോട്ട് പോകാം. എല്ലാവർക്കും നമസ്കാരം ഉണ്ട്. അപ്പോൾ ഞാൻ ഹൈലൈറ്റ് മാളിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഹൈലൈറ്റ് മാളിലെ സെക്കൻഡ് ഫ്ലോറിൽ സ്ക്യൂർ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അപ്പോൾ സ്ക്യൂർ എന്ന സ്ഥാപനത്തിൽ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ശ്യാം എന്നാണ്. അപ്പോൾ ശ്യാം എന്ന് പറഞ്ഞാൽ നമ്മൾ എഞ്ചിനീയറിംഗ് പ്രൊഫഷൻ ഒഴിവാക്കിയിട്ട് തൻ്റെ പാഷനിലേക്ക് നീങ്ങിയ ഒരാളാണ്. അതായത് തൻ്റെ പാഷനിലായ ടാറ്റൂയിങ്ങിലേക്ക് നീങ്ങി അതൊരു ഉപജീവനമായി സ്വീകരിച്ചിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ശ്യാം എന്ന് നമ്മളിവിടെ ഉണ്ട്. നമസ്കാരം ശ്യാമേ, വിശേഷം? ഓക്കെ ഓക്കെ. ശ്യാമേ, പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഗൾഫിൽ അവസാനം നമ്മൾ പരിചയപ്പെടുമ്പോൾ നീ ഗൾഫിലേക്ക് എഞ്ചിനീയറിംഗ് കോഴ്സിൽ ജോലിക്ക് വേണ്ടി പോകുന്നതിനാണ്. പിന്നെ അതിനുശേഷം പിന്നെ നിനക്ക് ഈ ഒരു നിന്റെ പാഷൻ എന്താണോ അതിലേക്ക് തന്നെ വരാനുള്ള കാരണം എന്താണ്? അതായത് ഞാൻ തിരൂർ പോയിൽ ഡിപ്ലോമ മെക്കാനിക്കൽ ചെയ്തിട്ടുണ്ട് 2014 മാസം. അതിനുശേഷം ഞാൻ കാലിക്കത്തിൻ്റെ ഒരു മെക്കാനിക്കൽ ഫേമിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കുവൈത്തിൽ ഒരു അൽസൂർ ഓയിൽ റിഫൈനറി പ്രൊജക്റ്റിലാണ് ഞാൻ പിന്നെ ലാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആർക്കിടെക്ചർ വർക്ക് ചെയ്യണമെന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ആ ഒരു സംഭവം കഴിഞ്ഞ് ഞാൻ പിന്നെ നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ ആർക്കിടെക്ചർ വർക്ക് ചെയ്യണമെന്നുള്ളൊരു ഇഷ്ടത്തോടുകൂടി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള പാഷനായിരുന്നു. ഞാൻ നാട്ടിൽ വന്നു, പിന്നെ ഇത് ടാറ്റൂയിങ് പഠിക്കണം എന്നുള്ളത് എവിടെ തുടങ്ങും എങ്ങനെ തുടങ്ങും എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഗോവയിലേക്കാണ് പോയത്. അപ്പോൾ ഗോവയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ ഞാനൊരു സ്ഥാപനത്തിൽ പോയി അവരായിട്ട് സംസാരിച്ച് അവരെ അവിടുന്ന് ഒരു നല്ല ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് കണക്റ്റഡ് ആയിട്ട് അവിടെ ആണ് ഞാൻ ഇനി ഞാൻ ടാറ്റൂയിങ് ആണ് ചെയ്യാൻ പോകുന്നതെന്ന് തീരുമാനിക്കുന്നത്. അവിടെ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, പിന്നെ സ്വന്തം പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള രീതിയിലേക്ക് മാറി. അങ്ങനെയാണ് ഇവിടെ ഇപ്പം ഈ ഹൈലൈറ്റ് മാളിൽ നിൽക്കുന്നത്. അപ്പോൾ ശ്യാമിൻ്റെ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ഇപ്പോൾ എൻജിനീയേഴ്സൊക്കെ പലരും പല ട്രോൾസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പോൾ എൻജിനീയേഴ്സിന് ബാഡാണ് ഇപ്പോൾ പറഞ്ഞു. പക്ഷേ എപ്പോൾ അവിടെ എന്ത് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അച്ചീവേഴ്സ് ഉണ്ടെങ്കിൽ അധികവും എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാർ, ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാർ തന്നെയാണ്. അത് നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല. പിന്നെ ശ്യാമോട് എനിക്ക് ചോദിക്കാനുള്ളത്, ശ്യാമിൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഏത് ആർട്ടും അല്ലെങ്കിൽ ചിത്രരചന ഇല്ല, ചിത്രരചന എന്ന് പറഞ്ഞ ഫീൽഡിലേക്ക് അങ്ങനെ ആരും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇല്ലായിരുന്നു. അച്ഛൻ ഒരു എന്താ പറയുക മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള വിവിധ എല്ലാ ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യുന്ന. ശ്യാം, നമ്മൾ ടാറ്റൂയിങ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളും കൊടുക്കാറുണ്ട്? നമ്മള് ചില സമയത്ത്, അതായത് കപ്പിൾസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വലിയ ബിഗ് ടാറ്റൂസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ പല രീതിയിലുള്ള ഓഫേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ സ്കാർക്കോഡ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പോൾ ആ പേജിൽ നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എല്ലാവരും സ്കാർക്കോഡ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഷോപ്പിലേക്ക് വരുന്ന എല്ലാവർക്കും ക്ഷമയും ഒരു തീർച്ചയായിട്ടും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഷോപ്പ് വരുന്നത് നമ്മുടെ ഹൈലൈറ്റ് മാളിലെ സെക്കൻഡ് ഫ്ലോറിൽ സ്ക്യൂർ എന്നിട്ടുള്ള സ്ഥാപനമുണ്ട്. അപ്പോൾ അവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം സ്കാർക്കോഡ് എന്ന് അദ്ദേഹത്തിൻ്റെ ന്യൂ വെഞ്ചർ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോ പിന്നെ ഒരു അവസാനമായി ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ശ്യാം നിങ്ങളിപ്പോ ഹാപ്പി ആണോ? തീർച്ചയായിട്ടും 100% ഹാപ്പി തന്നെ പറയണം. കാരണം നമ്മള് ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫീൽഡിലേക്ക് എത്തണം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വർക്ക് ചെയ്യണം എന്നുള്ളതായിരിക്കും നമ്മൾ ഓരോ ആൾക്കാരുടെ ആക്കാം. അപ്പോ ആ ഒരു രീതിയിലേക്ക് എത്താൻ പറ്റിയത് എന്നെ സംബന്ധിച്ച് ഞാൻ 100% ഹാപ്പി. അതെ, തീർച്ചയായും പഠിക്കുമ്പോൾ ടൈമിലൊന്നും നമ്മളോട് ആരും ഇങ്ങനൊരു കാര്യം നമുക്ക് ഇങ്ങനെ ഒരു ഒരു ഒരാൾ നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല. മാത്രമല്ല നമ്മൾ ആരും അത്രയും ചിന്തിച്ചിട്ടില്ല. നമ്മളെ നമ്മളെ താല്പര്യമില്ലാത്തൊരു ജോലി പോകുമ്പോൾ അത്രയും പ്രഷർ നമുക്ക് വരും, പിന്നെ നമുക്കത് ശോഭിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും നമ്മുടെ പാഷൻ ഫോളോ ചെയ്യാൻ പറ്റട്ടെ. എന്നിട്ട് നമുക്ക് അടുത്തതായി നമുക്ക് ഇദ്ദേഹത്തിന്റെ ഷോപ്പിലേക്ക് വരും. ഹൈലൈറ്റ് മാളിന്റെ സെക്കൻഡ് ഫ്ലോറിൽ നമ്മുടെ ഹോം സെന്ററിന്റെ തൊട്ടടുത്തന്നെയാണ് ശ്യാമിന്റെ സ്ഥാപനമായ സ്കാർപോർട്ട്. അപ്പോൾ മുസ്ക്യൂർ എന്നുള്ള സ്ഥാപനം വേണ്ടി കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ശ്യാമ് അദ്ദേഹത്തിന്റെ ടാറ്റൂയിങ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പിന്നെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്പായും ബ്യൂട്ടി പാർലർ അങ്ങനെ എല്ലാം ഒരു പാക്കേജ് ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ശ്യാമിന്റെ ടാറ്റൂയിങ് സെന്ററിലേക്ക് പോകാം. നമുക്ക് ഉള്ളിലോട്ട് ഒന്ന് കയറിയോ. അടിപൊളിയായിരുന്നു. അപ്പോ നമ്മുടെ സ്പായുടെ ഉൾവശമാണിത്. അതൊക്കെ നല്ല ഇന്റീരിയറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പിന്നെ അകത്തോട്ടൊന്ന് ചെയ്യുന്നത് എന്തൊക്കെയാ ആണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. സ്പായുടെ ഉൾവശമാണിത്. അപ്പൊ ഒന്ന് നോക്കുക എത്ര മനോഹരമാണ് ഇതെന്ന്. എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. അപ്പോ സ്പായ്ക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പൊ ഗൈസ് നമ്മള് ഫേഷ്യൽ ബ്ലീച്ചിങ് അതേപോലെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന റൂമിലോട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ശ്യാമെന്ന് ടാറ്റു ചെയ്യാൻ പോകുന്ന ആള് നമ്മുടെ എൻ്റെ ഈ ഒരു കസിനാണ്. അവനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിൽ ഒരു ടാറ്റുയും ചെയ്ത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇതാ തുടങ്ങാൻ പോവാണ് ടാറ്റുയിങ്. എൻ്റെ ഒരു കസിൻ ബ്രദറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ഞാൻ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ടാറ്റുയിങ് ചെയ്യുന്നത്? ഞാൻ ആദ്യമായിട്ടാണ് നോക്കുന്നത്. ആദ്യമായിട്ടാണ് ടാറ്റോയിങ് ചെയ്യാൻ വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താ എങ്ങനെയാണ് ശ്യാം എങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എക്സ്പ്ലോർ എന്ന ഡിസൈനിലുള്ള ടാറ്റോ ആണ് ഞങ്ങൾക്ക് നേരത്തെ തന്നെ ഇഷ്ടമായത്. അപ്പം ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം സ്റ്റെൻസിൽ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അതിന്റെ മുകളിൽ ടാറ്റോ ചെയ്ത് കൊടുക്കാം. അപ്പോ 100% ഹൈജീൻ ക്ലീൻ ആയിട്ടാണ് നമ്മളിവിടെ ഓരോ വർക്കും ചെയ്യുന്നത്. അതുകൊണ്ട് വേറെ രീതിയിലുള്ള നമ്മൾ പുറത്തുനിന്ന് ചെയ്യുന്നതും ഒരു പ്രൊഫഷണൽ ടാറ്റു സ്റ്റുഡിയോയിൽ നിന്ന് ചെയ്യുന്നതും ആ ഒരു ക്ലീനിന്റെ വ്യത്യാസം എന്തായാലും നമുക്ക് ഫീൽ ചെയ്യാം. ടാറ്റു ചെയ്യുന്നതുകൊണ്ട് യാതൊരു വിധ ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാവില്ല. 6 മാസത്തേക്ക് ഒരു ബ്ലഡ് ഡൊണേഷന്റെ ഒരു പ്രോബ്ലം ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ടാറ്റോയിങ് തുടരുന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വളരെയധികം തീരുമാനിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഡിസൈൻ തിരഞ്ഞെടുക്കുക. കാരണം ഈ ടാറ്റു റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേസർ ട്രീറ്റ്മെൻറ്റാണ് യൂസ് ചെയ്യാറ്. അത് വളരെയധികം എക്സ്പെൻസീവ് ആണ്. മാത്രമല്ല അത് നിങ്ങൾക്ക് വളരെയധികം അസൗകര്യം ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ അംബീഷൻസ് ഗോൾസ് എന്നിവയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ടാറ്റൂസ് ആണെങ്കിൽ വളരെയധികം സെൽഫ് മോട്ടിവേഷൻ തരുന്നതായിരിക്കും അത്.
മാത്രമല്ല നിങ്ങളുടെ ഐഡിയാസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവിടെ വെച്ച് തന്നെ സ്കാർകോഡ് എന്ന സ്ഥാപനത്തിൽ വെച്ച് തന്നെ ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് ടാറ്റു ചെയ്യാൻ പറ്റുന്നതായിരിക്കും. മാത്രമല്ല ടാറ്റൂയിങ് കഴിഞ്ഞതിന് ശേഷവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്, വളരെയധികം ടാറ്റു നമ്മൾ കെയർ ചെയ്യേണ്ടതാണ്. നിങ്ങൾ ടാറ്റു കണ്ടല്ലോ എങ്ങനെയുണ്ട്, പൊളിച്ചല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ടാറ്റു ചെയ്യണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ സെക്കൻഡ് ഫ്ലോറിലേക്ക് വരിക. അവിടെ സ്ക്യൂർ എന്ന ഒരു സ്ഥാപനമുണ്ട്, നമ്മുടെ ഹോം സെൻറ്ററിന് അടുത്താണ്. ഇവിടെ ടാറ്റു ചെയ്ത് നമ്മുടെ ശ്യാമിനെ കാണാം. നിങ്ങൾ ഇങ്ങോട്ട് ധൈര്യമായി പോരുക, ഒരു പ്രശ്നമില്ല. ഓക്കെ. അങ്ങനെ ടാറ്റൂയിങ് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ റാപ്പ് ചെയ്ത് സൂക്ഷിക്കണം, കുറച്ച് ടൈമിൽ റാപ്പ് ചെയ്ത് വെക്കണം. മാത്രമല്ല നിയോസ്പോറിൻ എന്ന ഓയിൽമെൻറ്റ് ഡെയിലി കുറച്ച് അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യണം. നമ്മൾ ഹൈലൈറ്റ് മാളിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ടാറ്റു ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മൾ സ്കാർകോഡിലേക്ക് ചെല്ലുക, അതായത് ഹൈലൈറ്റ് മാളിൻ്റെ സെക്കൻഡ് ഫ്ലോറിലേക്ക് ചെല്ലുക. അപ്പോൾ നമ്മൾ ഇന്ന് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ ഇന്ന് സൈനിങ് ഓഫ്.